കോട്ടയം മൂന്നിലവ് ടൗണിൽ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന ചെക്ക് ഡാം പൊളിക്കാനുള്ള തീരുമാനം മരവിപ്പിച്ചു. ഡാമിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. കാലവർഷത്തിന് മുൻപ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശത്തെ തുടർന്ന് ലേല നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. 2022 മൂന്നിലവ് ടൗണിൽ പലതവണ വെള്ളപ്പൊക്കമുണ്ടായ സാഹചര്യത്തിലാണ് വാഗക്കാട് മേഖലയിൽ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ച് തടയണ പൊളിക്കാൻ നീക്കം ആരംഭിച്ചത്. മൂന്നിലവിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷം സ്ഥലം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവൻ സർവകക്ഷിയോഗ തീരുമാന പ്രകാരം തടയണ പൊളിച്ചു നീക്കുമെന്ന് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇവിടെ ഒരു ചെക്ക് ഡാമാണ് മൂന്നിലവ് ടൗൺ മുങ്ങിപ്പോവാനിട വന്ന സാഹചര്യം ഒരുക്കിയത്. സ്വാഭാവികമായിട്ട് ആ ചെക്ക് ഡാം വേണ്ടെന്നാണ് സർവകക്ഷി യോഗം ചേർന്ന് ഇന്നലെ ഇവിടെ തീരുമാനിച്ചത്. അങ്ങനെ വേണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ അതും പൊളിച്ചു കളയാൻ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് ഭാഗത്തു നിന്ന്. ഇതിനൊപ്പം പൊളിക്കുമെന്ന് പ്രഖ്യാപിച്ച കൂട്ടിക്കില്ല തടയണ ഇതിനോടകം പൊളിക്കുകയും ചെയ്തു. കൃത്യസമയത്ത് തടയണ അടയ്ക്കാത്തത് മൂലം ഒരു കാലത്തും തടയണ പ്രദേശവാസികൾക്ക് ഉപകാരപ്പെട്ടിരുന്നില്ല. എന്നാൽ മഴക്കാലത്ത് ജനങ്ങൾക്ക് ദുരിതമാകുന്ന ചെക്ക് ഡാം വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് ഡാമിലെ മണൽ നീക്കം ചെയ്യാൻ തീരുമാനമായത്. മണൽ നീക്കം ചെയ്തിട്ടും അവിടുത്തെ പ്രളയത്തിന് അറിവ് വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ചെക്ക് ഡാം മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ ആ ചെക്ക് ഡാമാണ് പ്രളയത്തിന് കാരണമെന്നുണ്ടെങ്കിൽ അതും അതിന്റെ ആ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ പ്രാഥമികമായി ഇതാണ് കാരണമെന്ന്, ആ പുഴയുടെ ചുമതലയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഇതാണ് കാരണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കാൻ കളക്ടർക്ക് കഴിയില്ല. മണൽ നീക്കുന്നതിലൂടെ വെള്ളപ്പൊക്കത്തിന് പരിഹാരമായില്ലെങ്കിൽ തടയണ പൊളിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. വലിയ തടികളും മാലിന്യവും വന്നടിഞ്ഞ തടയണയിൽ ഒഴുക്ക് തടസ്സപ്പെട്ടതോടെയാണ് ഇവിടെ മണൽ നിറഞ്ഞത്. ജൂൺ ആദ്യവാരം തന്നെ മഴയെത്തുമെന്ന പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മാസം കൊണ്ട് മണൽ വാരൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 24 കോട്ടയം.